അപ്പം ഞമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഞങ്ങൾ മഴക്കാലാവുമ്പോൾ ഇപ്പം ഈ മഴക്കാലത്ത് ടൈമായതോ പച്ചക്കറികളൊന്നും അധികം ഉണ്ടാവില്ല. എന്നാലും ഞങ്ങൾ ഒരു ഗ്ലാസ്സിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ വിത്ത് പകയും ഒന്നോ രണ്ടോ തൈകൾ ഇങ്ങനെ വെച്ചിട്ട് നല്ല വൃത്തിയിൽ അപ്പം നമുക്ക് അങ്ങനെയും കൃഷി ഉണ്ടാക്കാമെന്നുള്ള ഒരു രീതിയിൽ ഇപ്പം അതിൻ്റെ വിളവെടുക്കുകയാണ്. ആ സമയത്ത് അപ്പോൾ അത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പം നല്ല ചുവന്ന പയർ, നല്ല മീറ്റർ പയർ ഇറങ്ങി റെഡ് കളറിലുള്ള അതാണ് ഇപ്പം നമ്മൾ നുള്ളാൻ പോകുന്നത്. പയർ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ആദ്യമൊക്കെ പറഞ്ഞാൽ ഒരു ചായ, ഒരു കറുപ്പ് ചായ നന്നായി വന്നിട്ട് പയറൊക്കെ ആകെ നാശമായി പോവായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്ത്, ഈ ചായ വരുന്നതിന് നല്ലൊരു സൂപ്പർ ടിപ്പ് കൂടെയാണ് അത്. പുളിയറുമ്പിൻ്റെ കൂടുണ്ടാവുമല്ലോ നമ്മളെ പ്ലാവ് മൂച്ചി ഇതുമലൊക്കെ ഉണ്ടാവും, അപ്പോൾ ആ പുളിയറുമ്പിനെ പിടിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മരത്തിൻ്റെ ഇവിടെ ഇടുക. മരത്തിന്മ ഒന്നിക്കലോ നമ്മൾ പന്തൽ പോലെ ഇട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ മരം പോലെ വെച്ചിരിക്കുക മരത്തുമൊക്കെ പടരാനാക്കിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ കൊടുങ്ങാണ്ട് പോകും. അപ്പോൾ ഈ പടർന്ന് ഈ പടർന്ന് പോണ അതിൻ്റെ ഒരു തലക്ക് ഈ പുളിയറുമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ആ വള്ളിമക്കൂടൊക്കെ പടർന്ന് അവർ തന്നെ ഈ പയർമേലൊരു കൂടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇവിടെ നിന്നോളും. അപ്പോൾ എന്താ നമുക്ക് ഇതിൽ നിന്നുള്ളൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചായ ഒന്നും വരില്ല. പയർ നമുക്ക് ആഴ്ചയിൽ നന്നായിട്ട് ഒരു രണ്ട് മുരട് മതി, പക്ഷേ നമുക്ക് ആവശ്യമായ പയർ അതിൽ നിന്ന് നമുക്ക് നുള്ളാൻ സാധിക്കും. കായ വന്ന് തുടങ്ങുന്ന ടൈം ആകുമ്പോഴത്തിന് ആ ചായ വന്ന് പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചും അതൊക്കെ ഇട്ട് കൊടുത്താലും തീരെ ഇങ്ങോട്ട് ഉഷാറായി കിട്ടൂല, കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതൊരു പുളിയറുമ്പും കൂടെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിക്കുന്ന നേരത്തെ നമുക്ക് കുറച്ചൊരു റിസ്ക്കൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പയർ കിട്ടും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, അതെല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കുക. ഒരുപാട് ഇത് ഉണ്ടാക്കുന്നവർക്കറിയാം കറുപ്പ് ചായ വന്നിട്ട് നമ്മൾ ആകെ ബുദ്ധിമുട്ടുന്ന ഒരു ടൈമാണ്. നമുക്ക് കഷ്ടപ്പെട്ട് അതിനൊക്കെ അതിൻ്റെ ഓരോ വളർച്ചയും നോക്കി കായ വരുന്ന ടൈമാവുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ. രണ്ടോ നാല് മരടേ ഉള്ളൂ നമ്മളെ പയറിൻ്റെ മരം പക്ഷേ വള്ളി കെട്ടാൻ വേണ്ടിയിട്ട്. അത് വള്ളി ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു നാരങ്ങൻ്റെ മരം ഉണ്ടായിരുന്നു, ഞാൻ അതിമക്കാണ് പടർത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു പുളിയറമ്പിൻ്റെ കൂടും കൂടും വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ആ ഇതൊന്നും വരുന്നില്ല, ആ ചായ വരുന്നില്ല. പയറിന് ആകെ വരുന്നത് അതാണ്. പയർ കായ കണ്ടാവാൻ തുടങ്ങുന്ന ടൈമാകുമ്പോൾ തന്നെ അപ്പോൾ കായ വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോ ഞാൻ ഒരാഴ്ചക്ക് ഒരാഴ്ചയിലാഴ്ചയിൽ ഇത്രക്ക് നമുക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പയർ ഇങ്ങനെ മൂന്ന് മുരടോ നാല് മുരടോ മതി നമുക്ക് ആവശ്യമായിട്ടുള്ള പയർ നന്നായി കിട്ടുമെന്ന് തന്നെ പറയുന്നത് 100% ഗ്യാരണ്ടിയാണ്. ഞാൻ ഇപ്പോൾ പരീക്ഷിച്ചു, ഞാൻ കഴിഞ്ഞ വേനൽ മുതൽ ഇപ്പോൾ ഈ പയറിൻ്റെ മരട് ഞാൻ ഇവിടെ നിന്ന് വിത്ത് അറിയിക്കലില്ല. കാരണം ആദ്യമേ തന്നെ ഫസ്റ്റ് ഉണ്ടാകുന്നത് ഞാൻ വിത്തിനായി വെക്കും. എന്നിട്ട് ഈ പയർ ഇങ്ങനെ വാടി തുടങ്ങിയെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം ഒരു ഗ്രോ ബാഗ് എടുത്തിട്ട് അതിൽ ഈ വിത്ത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ